ഹായ്, വെൽക്കം ടു ദേവു സ്റ്റിപ്സ്. ഞാൻ ദിവ്യ. നമുക്കിന്ന് ഒരു സ്പെഷ്യൽ ചിക്കൻ കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്കിതിലേക്ക് വേണ്ടത് 1.5 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് 4 വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു തക്കാളി വേണം, ഒരു ചെറിയ പീസ് ഇഞ്ചിയും 8 അല്ലി വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കിയതാണ്. പിന്നെ വേണ്ടത് ചിക്കൻ പുരട്ടാനുള്ള സാധനങ്ങൾ: മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇതെല്ലാം ഓരോ ടീസ്പൂൺ എടുത്തേക്കുന്നത്. പിന്നെ ഗ്രേവിക്ക് വേണ്ട സാധനങ്ങൾ: 1.5 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല. ആദ്യം നമ്മൾ ചെയ്യേണ്ട ഈ തക്കാളി വെള്ളം ഒഴിച്ച് നന്നായിട്ട് പേസ്റ്റ് ആക്കണം. ഇനി നമുക്ക് ചിക്കൻ ഒരു വലിയ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ പേസ്റ്റ് ആക്കി വെച്ചേക്കുന്ന വെളുത്തുള്ളി ഇഞ്ചിയുടെ പകുതി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇതിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഈ മസാലകളെല്ലാം ചിക്കനിന് നന്നായിട്ട് യോജിപ്പിക്കണം. എന്നിട്ടൊരു 10 മിനിറ്റെങ്കിലും മിനിമം നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നമുക്കൊരു പാത്രം വെച്ചിട്ട് അതിനകത്തോട്ട് ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ എണ്ണ ചെറുതായിട്ടൊന്ന് ചൂടായി കഴിയുമ്പം നമ്മൾ ഈ പുരട്ടി വെച്ചേക്കുന്ന ചിക്കൻ്റെ പീസസ് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒത്തിരി ഫ്രൈ ചെയ്യണ്ട, ഒരു ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്താൽ മതി. ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. പിന്നെ ചിക്കനിൽ നിന്ന് വെള്ളവും ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമ്മൾ വേറെ ഒരു പാത്രത്തിലോട്ട് മാറ്റുക. ഇനി ഈ പാത്രം തന്നെ നമ്മൾ ചിക്കൻ വറക്കാൻ ഉപയോഗിച്ച ആ പാത്രത്തിലോട്ട് തന്നെ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഗ്രേവി ഉണ്ടാക്കുക. അപ്പോൾ അതിന് ആ പാത്രം തന്നെ ഞാൻ യൂസ് ചെയ്തേക്കുന്നത്, വേറെ പാത്രമൊന്നും എടുത്തിട്ടില്ല. ഇനി ഇതിനകത്തോട്ട് കുറച്ച് ഉപ്പൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതൊന്ന് പിങ്ക് കളറായി കഴിയുമ്പം നമുക്ക് അരച്ച് വെച്ചേക്കുന്ന വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കണം. നമ്മൾ പകുതിയെ ചിക്കൻ വറക്കുന്നതിനകത്ത് ഇട്ടിട്ടുള്ളൂ, ബാക്കി ഇതിനകത്ത് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ടിത് ഇളക്കി കൊടുക്കണം. സവോള ചെറുതായിട്ടൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിൽ ഇട്ട് കൊടുക്കാൻ പോകുന്നത് മുളക് പൊടി, മല്ലിപ്പൊടി മാത്രമേ ഉള്ളൂ. ചിക്കൻ മസാല പിന്നെ ഇട്ട് കൊടുക്കുന്നുള്ളൂ.
പൊടിയുടെ പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് പേസ്റ്റ് ആക്കി വെച്ചേക്കുന്ന തക്കാളി ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കണം. വെള്ളം ഒഴിച്ചിട്ട് വേണേ തക്കാളി പേസ്റ്റ് ആക്കാൻ. ഇനി ഇതൊന്ന് വറ്റി വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. ഇതിപ്പോൾ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വറുത്ത് വെച്ചേക്കുന്ന ചിക്കൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം. ഇതിപ്പോൾ ഡ്രൈ ആയിട്ടുണ്ട്. നമുക്ക് വറുത്ത് വെച്ചേക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കണം. ആ വെള്ളത്തോടാണ് ഇട്ട് കൊടുക്കുന്നത്. വെള്ളവും എണ്ണയും എല്ലാം കൂടാണ് ചേർത്ത് ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ടിനി ഇത് യോജിപ്പിക്കണം. ഇനി ഇത് അവിടെ ഇരുന്നിട്ട് നന്നായിട്ടൊന്ന് കുക്കാവട്ടെ. ഇത് ചിക്കനിൽ നിന്ന് ഇറങ്ങിയ വെള്ളമാണ്. നമ്മൾ വെള്ളമൊന്നും എക്സ്ട്രാ ഒഴിച്ചു കൊടുത്തിട്ടില്ല. ആ ചിക്കൻ ഫ്രൈ ചെയ്തപ്പോൾ വന്ന ഇച്ചിരി വെള്ളവും ബാക്കി ചിക്കനിൽ നിന്ന് ഇപ്പോൾ ഇറങ്ങിയ വെള്ളമായത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിത് അടച്ചു വെച്ചിട്ട് വേവിക്കാം. ഇത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം. അപ്പം ഞാനിതിന് നിരപ്പിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനി നന്നായിട്ട് തിള വന്നിട്ട് ഈ മസാലയൊക്കെ ചിക്കനിൽ പിടിക്കും. അപ്പോൾ നമുക്ക് അതിനു വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഗരം മസാല, നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചിക്കൻ മസാല ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. ഇതാ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഒന്ന് വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. ഇച്ചിരി ഗ്രേവിയിലാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയെ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.